വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ചാനലിനെ പറ്റി സാബി ഇൻസ്പയേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കാസർഗോഡിലെ എൻ്റെ സുഹൃത്തും കൂടിയാണ്. അദ്ദേഹം നമ്മുടെ ചാനലിനെ കുറിച്ചൊരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ എം എസ് സൊല്യൂഷൻസ് എങ്ങനെയാണ് എം എസ് സൊല്യൂഷൻ ആയിട്ട് മാറിയത്, എങ്ങനെയാണ് കിങ് ഓഫ് സ്റ്റുഡൻസ് എന്നൊക്കെയാണ് പറയാറുള്ളത്, എങ്ങനെയാണ് കിങ് ഓഫ് സ്റ്റുഡൻസ് ആയി മാറിയത്, അല്ലെങ്കിൽ കേരള നമ്പർ വൺ സ്കൂൾ എഡ്യൂക്കേഷൻ ചാനൽ കൈറ്റ് വിക്ടേഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എം എസ് സൊല്യൂഷൻ ആണ്, അതെങ്ങനെയായി മാറി എന്നുള്ള ഒരു വീഡിയോ, ഒരു 16 മിനിറ്റ് ഉള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമമായി പോയി. ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലേ വന്നതെന്ന് ആലോചിച്ച് പോയി. എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആയാലും വ്യൂവേഴ്സ് ആയാലും ഒന്ന് ആ ചാനലിൽ കയറിയിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇറ്റ്സ് മീ എം എസ് സൊല്യൂഷൻസ്. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ഏവർക്കും എം എസ് സൊല്യൂഷൻസ് യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പ്രിയമുള്ളവരെ, കേരളത്തിലെ 13 ജില്ലകളിൽ, 13 ഒഴികെയുള്ള ബാക്കി 13 ജില്ലകളിലും കോവിഡിൻ്റെ അതിതീവ്രമായ വൈറസ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിനർത്ഥം നമ്മൾ ഈ കഴിഞ്ഞ 2020 കണ്ട കൊറോണ വൈറസ് അല്ല, ഈ വൈറസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ പോലും തകർത്തെറിയുവാൻ കഴിവുള്ള അതിതീവ്രമായ കോവിഡ് വൈറസ് കേരളത്തിലെ 13 ജില്ലകളിലും കണ്ടുപിടിച്ചിരിക്കുകയാണ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഒരാളിൽ നിന്ന് തന്നെ സാമൂഹിക അകലവും മാസ്കും സാനിറ്റൈസറൊന്നും കൃത്യമായി പാലിക്കാത്ത ഒരാളിൽ നിന്ന് 400 ആളിലേക്ക് ഏതാനും നിമിഷങ്ങൾ കൊണ്ടുവരെ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും തീവ്രമായ വൈറസാണ് കേരളത്തിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചു വരുന്നത് എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരീക്ഷയുണ്ട്, അത് SSLC ആണ്, പ്ലസ് ടു പരീക്ഷ. ഇനി നടക്കാനുള്ളത് ഹയർ സെക്കൻഡറി പ്രാക്ടിക്കൽ ആയിരുന്നു, എന്നാൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റിന് വേണ്ടി, SSLC പരീക്ഷകൾക്ക് വേണ്ടി നാളെയും മറ്റന്നാളും ബയോളജിയും മലയാളം സെക്കൻഡും പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളോട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, വളരെ എന്താ പറയുക, എനിക്കൊരു വാക്കുകൾ കിട്ടുന്നില്ല. കാര്യം അത്രമേൽ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോവിഡ് അല്ലേ, വന്നങ്ങൊരു പോക്ക്, വന്ന് ഒരു പോക്ക്. പണ്ടൊരു ഒരു കടക്കാരനോട് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ എന്താ എന്തിനു കടയിൽ എന്താ തിന്നാളെന്നോ. ഷേ, അതല്ല, നമ്മളെ കണാരൻ്റെ സിനിമയിലുണ്ടല്ലോ, ഒരാൾ കടം വാങ്ങി, എന്താ കടം വാങ്ങി, വന്നൊരു പോക്കെന്ന്. വന്നൊരു പോക്കല്ല, ബന്ന് ഒരു പേക്ക് എന്ന് എഴുതിയ മാതിരി ഇത് കൊറോണ വന്ന് ഒരു പോക്ക്, അതാണ് അവസ്ഥ, അത്രേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു എക്സാം എഴുതാൻ വേണ്ടി ബസ്സിലൊക്കെ കയറി ഒരാളിരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇരിക്കേണ്ടി വരും, സാമൂഹിക അകലം കൃത്യമായി പാലിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ തൊട്ടടുത്ത് പരീക്ഷ എഴുതുന്ന കുട്ടിയുടെ വീട്ടിൽ കൊറോണ പോസിറ്റീവായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് പോസിറ്റീവായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അയൽവാസികൾക്ക് പോസിറ്റീവായിരിക്കും. ആ പോസിറ്റീവായ വൈറസ് ഒരു പക്ഷേ കേരളം ഈ പറയുന്ന 13 ജില്ലകളിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന അതിതീവ്രമായ വൈറസ് ആണ് എങ്കിൽ നിങ്ങളുടെ ശരീരം തളർന്നു പോകും, പ്രതികരിക്കാനും പ്രതിരോധിക്കാനും പറ്റാത്ത അവസ്ഥ വരും. ഒരു വാക്സിന് പോലും അതിനെ തകർക്കാൻ കഴിയില്ല, അത്രമേൽ അവസ്ഥയാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരാൾ പറഞ്ഞിരുന്നു, കേരളം സോമാലിയ പോലെയാണ്, കേരളം ദരിദ്രരെ പോലെയാണ്. അതെ, കേരളത്തിൻ്റെ ദരിദ്രത വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഇലക്ഷനായിരുന്നു. ഇലക്ഷൻ കാരണം ഏപ്രിൽ മാസത്തിലാണ് ഈ അതിതീവ്ര വൈറസ് ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് വരെ ആരോഗ്യമേഖല പുറത്തുവിടുമ്പോൾ സർക്കാരിനൊന്ന് ചിന്തിച്ചുകൂടായിരുന്നോ കുട്ടികളോട് ഉണ്ട് എന്നുള്ള കാര്യം? ഇപ്പോൾ പണ്ട് മജീഷ മുതുകാട് പറഞ്ഞ അതേ വാക്കുകൾ ഞാൻ ഓർമ്മിച്ച് പോവുകയാണ്. ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, ഭാവിയുടെ തലമുറയെക്കുറിച്ച് നിങ്ങൾ ഒരു വട്ടം ചിന്തിച്ചിരുന്നുവെങ്കിൽ, ഞാൻ അധികം അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. എന്തായാലും ആ ഒരു വാർത്തയുടെ കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഒരു സ്ക്രീൻ റെക്കോർഡായിട്ട് കേൾക്കുന്നതാണ്. തീർച്ചയായും ആ ഒരു വാർത്ത നിങ്ങൾ കേൾക്കുക. സംസ്ഥാനത്തെ 13 ജില്ലകളിലും അതിതീവ്ര വൈറസ് സാന്നിധ്യം, ഇന്ത്യൻ വകഭേദം കൂടുതൽ കോട്ടയത്ത്. ജനിതക വകഭേദം സംഭവിച്ച അതിതീവ്ര കൊറോണ വൈറസിൻ്റെ സാന്നിധ്യം സംസ്ഥാനത്തെ 13 ജില്ലകളിലും കണ്ടെത്തി. 13 ഒഴികെ ജില്ലകളിലാണ് വൈറസ് വകഭേദങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. വൈറസിൻ്റെ ഇന്ത്യൻ വകഭേദം ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. 19.05% പേർക്കാണ് ജില്ലയിൽ വൈറസിൻ്റെ ഇന്ത്യൻ വകഭേദം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. UK വകഭേദം കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ്, 75%. ദക്ഷിണാഫ്രിക്കൻ വകഭേദം പാലക്കാടുമാണ്, 21.43%.
ഒരു മാസത്തിനിടെയാണ് തീവ്രവ്യാപന ശേഷിയുള്ള കൊറോണ വൈറസ് വകഭേദം സംസ്ഥാനത്ത് രൂക്ഷമായത്. ഫെബ്രുവരിയിൽ ലണ്ടനിലെ വൈറസ് വകഭേദം മാത്രമായിരുന്നു കേരളത്തിൽ കണ്ടെത്തിയിരുന്നത്. മാർച്ചിൽ നടത്തിയ പഠനത്തിൽ ഇന്ത്യൻ വകഭേദവും ആഫ്രിക്കൻ വകഭേദവും കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് ഉത്തരേന്ത്യയിലെ സ്ഥിതി കേരളത്തിലും ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. ഫെബ്രുവരിയിൽ കോവിഡ് രോഗികളിൽ 3.8% പേരിലാണ് അതിതീവ്ര വൈറസ് കണ്ടെത്തിയത്. മാർച്ചിൽ ഇത് 40% ഉയർന്നു. ഏപ്രിലോടെ ജനിതക വകഭേദം വന്ന വൈറസുകൾ സംസ്ഥാനത്തെങ്ങും വ്യാപിച്ചതായാണ് വിവരം. കോവിഡ് ബാധിതരിൽ 40% പേർക്ക് അതിതീവ്ര വ്യാപന ശേഷിയുള്ള വൈറസുകൾ ബാധിച്ചതായി പഠന റിപ്പോർട്ടുണ്ട്. ഇതിൽ 30% പേരിൽ UK വൈറസ് വകഭേദം ബാധിച്ചിട്ടുണ്ട്. രോഗപ്രതിരോധ ശക്തിയെപ്പോലും മറികടക്കുന്ന മഹാരാഷ്ട്രയിലെ ഇരട്ട വ്യതിയാനം സംഭവിച്ച വൈറസ് 7% പേരിലും ദക്ഷിണാഫ്രിക്കൻ വകഭേദം 2% പേരിലും കണ്ടെത്തി.